ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ ഓൾ ഓഫ് മൈ ലവിങ് ഫാമിലി. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എവിടെ നോക്കിയാലും ചുമ്മാ പനി കോൾഡ് ഇതേ കാണാനുള്ളൂ. അപ്പൊ ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടിയിട്ട് 2 കറുവാപ്പട്ട, ഒരു 6 ഗ്രാമ്പു, കുറച്ച് അയമോദകം, 1 സ്പൂണ് ജീരകം, ഒരു 10-12 കുരുമുളക്, കുറച്ച് മല്ലി, ഏലയ്ക്ക ഒരു 4 എണ്ണം. ഇതെല്ലാം കൂടെ ഇടിച്ചെടുക്കണം. മിക്സിക്കകത്തോട്ട് വേണ്ട, ഒരു കല്ലിൻ്റെ അകത്ത് വെച്ച് ഇടിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇതേപോലെ ഒരു കല്ലിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇടിച്ചെടുക്കാം. ഇപ്പോൾ ബൈ ചാൻസ് നിങ്ങളുടെ കയ്യിൽ ഇതേപോലുള്ള കല്ലില്ല എന്നുണ്ടെങ്കിൽ മിക്സിക്കകത്ത് പൊടിച്ചോളൂ. പക്ഷേ ഇതിൻ്റെ അകത്തിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഒന്നും കൂടെ എഫക്റ്റീവ്. അപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഈ പൗഡർ ആഡ് ചെയ്യാം. ഇനി കുറച്ച് ഇഞ്ചിയും കൂടെ ആഡ് ചെയ്യാം. ഞാൻ ഇഞ്ചി ഇടിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഡ്രൈ ജിഞ്ചർ പൗഡർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. അപ്പോൾ ഈ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഞാനിത് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കാമെങ്കിൽ മനസ്സിലാവും നിങ്ങൾക്ക്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്ക്സ് ആണിത്. അപ്പം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കോൾഡ്, കഫ്, ഫീവർ ഇതെല്ലാം മാറിക്കിട്ടും. അപ്പം ഞാനിത് കുടിച്ച് നോക്കട്ടെ, എന്നിട്ട് നിങ്ങളോട് ഇതിൻ്റെ ടേസ്റ്റ് പറയാം. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടണം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നിങ്ങൾ ഈ ചെറിയ കോൾഡും കഫൊക്കെ വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാതെ ഇങ്ങനെയുള്ളതൊക്കെ ഫസ്റ്റ് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയാൽ മതി. ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതല്ലേ, ഇതൊക്കെ നല്ല എഫക്റ്റീവാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.